ഈ ആറ് ദിവസം ഇവിടെ കഴിയുമ്പോൾ ഒന്നിന്മേൽ ഒന്നായി ആളുകൾ ഇവിടെ കൂടിക്കൂടി വരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഈടവകയിലെ 98% ആളുകൾ ഈ ധ്യാനത്തിൽ പങ്കെടുത്തു. രണ്ട് സെൻ്ററുകളിലായിട്ട് നടന്ന ധ്യാനം വളരെ വിജയകരമായി എന്ന് പറയുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വചനം കേൾക്കുവാനും വചനം പ്രാവർത്തികമാക്കുവാനും കുട്ടികളാണെങ്കിൽ വചനം എഴുതുവാനും അവർ വചനം പ്രഘോഷിക്കുകയും ഒക്കെ ഈ ധ്യാനത്തിൻ്റെ ഇടക്ക് ചെയ്യുകയുണ്ടായി. തുടർന്ന് ആളുകൾ പ്രദക്ഷിണമായിട്ട് റാലിയായിട്ട് ഈ ധ്യാന സെൻ്ററിലേക്ക് വളരെ നേരത്തെ എത്തി ഇവിടെ ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. വൈകിട്ട് അപ്പച്ചന്മാരും ചേട്ടന്മാരും ജോലിയൊക്കെ കഴിഞ്ഞ് ഈ ധ്യാനത്തിന് വരുന്നതും കാണുവാൻ സാധിച്ചു. അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ ഇടവകയുടെ ഉണർവിന് വേണ്ടിയിട്ട് ഈ ധ്യാനം വളരെയേറെ ഉപകാരപ്രദമായി. അതിന് ഈ ധ്യാനം നയിച്ച വിൻസെൻഷൻ സഭാംഗങ്ങളായിട്ടുള്ള ഡെർബിൻ അച്ഛനെയും അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഓർക്കുകയും ഇടവകയുടെ പേരിലും അതിരൂപതയുടെ പേരിലും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ സിനഡാത്മക സഭയെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ആ കത്തോലിക്ക സഭയിൽ സിനഡാത്മക സഭയെ കുറിച്ചുള്ള വലിയ സിനഡ് നടക്കുവാനായിട്ട് പോവുകയാണ്. നമ്മളുടെ ഇടവകകളിൽ, നമ്മുടെ കുടുംബയോഗങ്ങളിൽ, എല്ലാ ഇടങ്ങളിലും അതെല്ലാം നടന്നു കഴിഞ്ഞു. അതിൻ്റെയും അർത്ഥം ഇതുതന്നെയാണ്, നമ്മൾ ഒത്തൊരുമിച്ച് യേശുവിലേക്ക് പ്രയാണം ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും മറക്കാതിരിക്കാം. നമ്മൾ കൂട്ടായ്മയായതുകൊണ്ട് നമുക്കുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ആ കടമ നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവും ആധ്യാത്മികവുമായ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ആ കടമ നമുക്കുണ്ട് എന്നുള്ളത് ഈ കൂട്ടായ്മ നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായിട്ടും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് സാധിക്കും. പാവപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് നന്മ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുക. വിശ്വാസത്തിൽ വളർന്നു വരുന്നവർക്ക്, വിശ്വാസത്തെക്കുറിച്ച് നല്ലപോലെ ഗ്രാഹ്യം ലഭിച്ചിട്ടുള്ളവർ അത് പകർന്നു കൊടുക്കുക. മാതാപിതാക്കൾ, മതാധ്യാപകർ, അതുപോലെ തന്നെ മറ്റു തരത്തിൽ ഈ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് അവസരം ലഭിച്ചിട്ടുള്ളവർ, അവർ ആ വിശ്വാസം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് അവരെ കൂടി വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരിക ഈ കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് നമുക്ക് ഓർത്തിരിക്കാം. ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായി നന്ദിയോടീശനെ വാഴ്ത്തീണ. ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായി നന്ദിയോടീശനെ വാഴ്ത്തീണ. സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്ന ഇടയനുമാ, സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്ന ഇടയനുമാ. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ
ഇടയനുമാർ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയനുമാർ ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും ഭക്ഷണമായി തരും യേശുവിൽ നാം ഒരു ജനമാണ് ഓർത്തിടാ ഒരു ജനമാണ് ഓർത്തിടാ സ്തുതി പാടാ അജഗണമേ ഇടവകയൊന്നാ ഇടയരുമാ സ്തുതി പാടാ അജഗണമേ ഇടവകയൊന്നാ ഇടയരുമാ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയരുമാ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയരുമാ യാത്രയിലാണ്. എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ടുള്ള മടക്ക യാത്രയിൽ വന്നിടത്തേക്ക് തിരികെ പോകണമെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ സായാഹ്നത്തിൽ നിങ്ങൾ പൊപ്പൽ മിഷൻ ധ്യാനത്തിൻ്റെ സമാപന ചടങ്ങുകൾക്ക് വേണ്ടി പള്ളിമുറ്റത്തെത്തിയെങ്കിലും ഇത് കഴിയുമ്പോൾ നിങ്ങൾ വന്ന് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് തിരികെ പോകും. നിങ്ങൾ ജോലിക്ക് പോയാലും വൈകുന്നേരം തിരിച്ചു വരും, പഠനത്തിന് പോയാലും വൈകുന്നേരം തിരിച്ചു വരും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എവിടെ നിന്നാണോ വന്നത് വന്നിടത്തേക്കുള്ള ഒരു തിരിച്ചുള്ള യാത്രയിലാണ് ഞാനും നിങ്ങളും. അതിൻ്റെ ഒരു ആത്മീയ പരിവേഷം നൽകുമ്പോൾ ഒരു തീർത്ഥാടനം എന്നൊക്കെ പറയാം. ഞാനും നിങ്ങളും ഒരു തീർത്ഥാടനത്തിലാണ് പ്രിയമുള്ളവരെ. എങ്ങോട്ടാണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് വന്ന നമ്മൾ ദൈവത്തിൽ എത്തിച്ചേരാനുള്ളൊരു യാത്രയിലാണ്. ചിലരൊക്കെ ആ വഴിയിൽ ദൈവത്തോട് കൂടുതൽ അടുത്തിട്ടുണ്ട്, വേറെ ചിലർ ആ വഴിയിൽ ദൈവത്തിൽ നിന്ന് അല്പം അകലെയാ. ലോകത്തിൻ്റെ വഴികളിലൂടെ ചുറ്റി നടന്ന് ദൈവത്തെ തിരിച്ചറിഞ്ഞ മഹാനായ വിശുദ്ധ ആഗസ്തീനോസ് ഇങ്ങനെ പറഞ്ഞു, ഓ സനാതന സത്യമേ, നിന്നെ അറിയുവാൻ ഞാൻ എത്ര വൈകിപ്പോയി. നിന്നിൽ വിലയം പ്രാപിക്കുമ്പോളും എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നെന്ന് പുണ്യവാൻ കുറിച്ചു വച്ചു. ഓരോ മനുഷ്യൻ്റെയും ദാഹം വന്നിടത്ത് തിരിച്ചെത്തുന്നതിനുള്ള ദാഹമാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ
ലോകത്തിന്റെ മോഹങ്ങളിലും മായകളിലും ഞാനും നിങ്ങളൊക്കെ കുടുങ്ങിപ്പോകണുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടനത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വഴിതെറ്റുന്നുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്ത് എത്തിച്ചേരാൻ വളരെ ചുരുങ്ങിയ കാലം മതിയായിരുന്നു. പക്ഷേ നാൾ വഴികളിൽ അവരെവിടെയൊക്കെയോ വഴിതെറ്റനുണ്ട്. യഹോവയോട് മറുതലിക്കുന്നൊരു ജനം. പ്രിയമുള്ളവരെ, ഈ തീർത്ഥാടനത്തിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി നിത്യതയിലേക്കുള്ള തീർത്ഥാടനത്തിലാണ് ഞാനും നിങ്ങളും. ചിലപ്പോഴൊക്കെ നമ്മൾ നല്ല തീഷ്ണതയിലാണ്, ചിലപ്പോഴൊക്കെ അതീഷ്ണതയ്ക്ക് ഒരു മാന്യം സംഭവിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അകന്നു പോകണുണ്ട്. ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ സമാപനത്തിൽ ഈ പരിശുദ്ധാത്മാഭിഷേക ആരാധനയുടെ മണിക്കൂറിൽ ദേവാലയമുറ്റത്ത് വിശ്വാസത്തോടെ നീ കാത്തു നിൽക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നിന്നോട് പറയാ, മകനെ മകളെ, സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനത്തിൽ നീ ബലിപീഠത്തോട് ചേർന്ന് നിൽക്കണം, നീ ഇടവക ദേവാലയത്തോട് ചേർന്ന് നിൽക്കണമെന്ന്. ഈ തീർത്ഥാടനത്തിൽ നമുക്ക് രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മുടെ ഭൗതികമായ ഒരുക്കങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ദൈവം നമ്മുടെ കുടുംബത്തിൽ ആക്കിയിരിക്കുക. ഈ തീർത്ഥാടനം ഞാൻ തനിച്ചല്ല, ഒരു തീർത്ഥാടക സമൂഹമാണിത്. എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ കൂടെയുണ്ട്. ഈ തീർത്ഥാടനത്തിൽ ദൈവം എൻ്റെ കൂടെ ചേർത്ത് തന്നിരിക്കുന്ന എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അപ്പനമ്മ, എൻ്റെ കൂടപ്പിറപ്പുകൾ, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഈ തീർത്ഥാടനത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വമാണ്. രണ്ടാമത്തെ ഉത്തരവാദിത്വം, ഈ തീർത്ഥാടനത്തിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഒരുക്കണം. കുർബാന, കുംഭസാരം, കൂദാശകൾ വഴി എൻ്റെ ആത്മാവിനെ ഒരുക്കണം. പ്രിയമുള്ളവരെ, പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ സമാപനത്തിലെത്തുമ്പോൾ ഈ രണ്ട് ചിന്തകളൊന്ന് മനസ്സിൽ കൊണ്ടുവന്നേ, ഞാനൊരു തീർത്ഥാടനത്തിലാണ്, ആ തീർത്ഥാടനം ഞാൻ തനിയല്ല, എൻ്റെ കൂടെ കുടുംബാംഗങ്ങളും എൻ്റെ കൂടപ്പിറപ്പുകളും എല്ലാം എൻ്റെ കൂടെയുണ്ട്, അവരെ ഞാൻ ചേർത്ത് പിടിക്കണം, ഒപ്പം എൻ്റെ ആത്മാവിനെ ഞാൻ സജ്ജമാക്കണം. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഈ ആരാധനയുടെ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ സഹായം അപേക്ഷിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളുടെ ദാമ്പത്യങ്ങളിലെ പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണേ എന്ന് പ്രാർത്ഥിച്ചോ. ഭാര്യ ഭർത്താക്കന്മാരെല്ലാം കരങ്ങൾ രണ്ടൊന്ന് ഉയർത്തിപ്പിടിക്കാമോ? ദിവ്യകർണീശ്വരൻ മുമ്പിൽ ഭാര്യ ഭർത്താക്കന്മാർ, വിവാഹം കഴിഞ്ഞവർ രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചോ. കണ്ണു തുറന്ന് ദിവ്യകർണീശ്വരലേക്ക് നോക്കിക്കേ, ഞങ്ങളുടെ ദാമ്പത്യത്തിലേക്ക് പരിശുദ്ധാത്മ ശക്തി അയക്കണമേ എന്ന് ദിവ്യകാരണത്തിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. ഇടവകയിൽ എല്ലാ ദമ്പതിമാരും അനുഗ്രഹിക്കപ്പെടട്ടെ, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുത്. ദാമ്പത്യങ്ങളെല്ലാം വിവാഹം എന്ന കൂദാശയുടെ കൃപാ അഭിഷേകത്താൽ ജ്വലിക്കട്ടെ. ദാമ്പത്യത്തെ തകർക്കുന്ന അന്ധകാര ശക്തികളെല്ലാം പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കുരിശന്റെ ചോട്ടിലേക്ക് ഞങ്ങളുടെ ദാമ്പത്യത്തെ തകർക്കുന്ന തിന്മകളെ ഞങ്ങൾ ആട്ടിപ്പായിക്കുക. കരങ്ങൾ ഉയർത്തി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിത പങ്കാളിയിലേക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് വിളിച്ചേ, പരിശുദ്ധാത്മാവേ. അതരങ്ങൾ തുറന്നൊന്ന് വിളിച്ചോ, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, അഭിഷേകം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചേ, കണ്ണുകൾ അടച്ചേ. ഭാര്യ ഭർത്താക്കന്മാർ, കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് കണ്ണുകൾ അടച്ചേ. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ വിവാഹ വാഗ്ദാന നവീകരണം നടത്തിയത് അതിൻ്റെ ചൈതന്യത്തിൽ തുടർന്നുള്ള നാളെ ജീവിക്കാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ അൾത്താരയിൽ നിന്ന് ഈ ആരാധന സമയത്ത് ദിവ്യകാരുണീശോ പിതാവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ വർഷിക്കും. പ്രാർത്ഥിച്ചോ, എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാനുള്ള കൃപ തരണേ. എന്ത് കുറവുകളുണ്ടേലും, എന്ത് ബലഹീനതയുണ്ടേലും, ഏത് സ്വഭാവമുള്ള ഭർത്താവ് ഭാര്യ ആയിരുന്നാലും എൻ്റെ ഭർത്താവിനെ, എൻ്റെ ഭാര്യയെ സ്നേഹിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവേ തരണേ എന്നുള്ളിൽ പ്രാർത്ഥിച്ചോ. ഞങ്ങളുടെ ദാമ്പത്യത്തെ തകർക്കുന്ന അന്ധകാര ശക്തികളെ പരിശുദ്ധാത്മാവേ അങ്ങ് ഉന്മൂലനം ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചോ.
സ്നേഹിക്കാൻ പറ്റാത്ത മനസ്സിന്റെ മരവിപ്പിന്റെ മേൽ പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ സ്നേഹം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സ്വസ്ഥത നഷ്ടപ്പെട്ടുപോയ കുടുംബത്തിൽ, ഭാര്യ ഭർത്തൃബന്ധത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നായ സമാധാനം നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചോ. ജീവിത പങ്കാളിയോട് പരിശുദ്ധാത്മ ഫലമായ സൗമ്യത പ്രകടിപ്പിക്കാൻ, സൗമ്യമായിട്ട് പെരുമാറാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ചോ. സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ ആത്മ സംയമനത്തോട് ജീവിക്കാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ച ദമ്പതിമാർ, ജീവിത പങ്കാളിയുടെ കുറവുകളും കുറ്റങ്ങളും ഓർത്തിരുന്ന് കുറ്റം പറയാതെ അത് ക്ഷമിക്കാനുള്ള പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ ക്ഷമ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ നന്മ കൊണ്ട് ഞങ്ങളുടെ ദാമ്പത്യത്തെ പുതുക്കിപ്പണിയണമേ എന്ന് പ്രാർത്ഥിച്ചോ. എന്റെ ജീവിത പങ്കാളിയോടും എന്റെ കുടുംബാംഗങ്ങളോടും പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ ദയ പ്രകടിപ്പിക്കാൻ, ദയയോടെ കാരുണ്യത്തോടെ പെരുമാറാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ചോ. ഞങ്ങളുടെ ദാമ്പത്യത്തിൽ പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നായ ആനന്ദം കൊണ്ട് നിറയ്ക്കണേ. ദാമ്പത്യം ആനന്ദമുള്ളതായി മാറട്ടെ. പരിശുദ്ധാത്മാവ് എല്ലാ ദമ്പതികളുടെ മേലും ആവസിക്കട്ടെ ഈ സമയത്ത്. ജീവിത പങ്കാളിയോട് ദാമ്പത്യ വിശ്വസ്തത പാലിക്കാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും സമർപ്പിക്കുക. ഈ രാത്രി ഇവരെ അനുഗ്രഹിക്കണേ. സന്തോഷമില്ലാത്ത കുടുംബങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചോട്ടോ. എവിടെയെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ, സങ്കടങ്ങള്, കല്യാണം കഴിഞ്ഞ നാള് മുതൽ പേറുന്ന ചില അവഗണന, ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ, പരിശുദ്ധാത്മാവേ ആ തിന്മയുടെ കെട്ടുകളെ നീ അഴിക്കണേ എന്ന് പ്രാർത്ഥിക്ക. എനിക്ക് എന്റെ ദാമ്പത്യത്തിൽ സന്തോഷം വേണം, എന്റെ ദാമ്പത്യത്തിൽ എനിക്ക് സമാധാനം വേണം. എല്ലാ ദമ്പതിമാരെയും, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അമേൻ. ഇപ്പോൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, യുവതി യുവാക്കന്മാർ എല്ലാവരും അവിടെ തന്നെ എഴുന്നേറ്റ് നിൽക്കുക. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, യുവതി യുവാക്കന്മാർ എഴുന്നേറ്റ് നിൽക്കുക. മാതാപിതാക്കളും മക്കളും ഒക്കെ പ്രാർത്ഥിച്ചോ. ദാഹത്തോടെ ഈ സമൂഹത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഭരണം ഏറ്റെടുക്കുകയാ. ഈ കുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുതട്ടോ. ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കുഞ്ഞിന്റെ പോലും അപ്പനും അമ്മയും ഭാവിയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിക്കാൻ ഇടവരുത് വരരുത്. പരിശുദ്ധാത്മാവേ, നിന്റെ വിരിച്ച ചിറകിന് കീഴിലേക്ക് ഞങ്ങളുടെ ഈ മക്കളെ ചേർത്ത് പിടിക്കണേന്ന് അപ്പനും അമ്മയും ഉള്ളു തുറന്നിപ്പോ അങ്ങ് പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മാവേ, ജ്ഞാനത്തിന്റെ കൃപ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നിറയ്ക്കണേ. വിശുദ്ധിയും വിജ്ഞാനവും നിറയട്ടെ മക്കളിൽ. ഈ കുഞ്ഞുങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശമുണ്ടാകട്ടെ, മനസ്സിന് തെളിച്ചം ലഭിക്കട്ടെ. ഒറ്റപ്പെടലിന്റെ നമ്പരങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ വിളിച്ചുള്ളിലൊന്ന് പ്രാർത്ഥിച്ചോ. എന്നെ കൊണ്ടൊന്നിനും കഴിയുന്നില്ല, കഴിവുകേടിന്റെ കഥ പറയുന്നവരെ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്ക. പഠിക്കാൻ പറ്റുന്നതിൽ സങ്കടപ്പെടുന്ന കുഞ്ഞുമക്കളെ, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നില്ലെന്ന് സങ്കടപ്പെടുന്ന യുവതി യുവാക്കന്മാരെ, ജീവിതത്തിന്റെ താളം തെറ്റുന്നെന്ന് പറയുന്ന മക്കളെ, സ്നേഹം കിട്ടുന്നില്ല, കരുതല് കിട്ടുന്നില്ല, പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്ക. പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ അരൂപിയായി
എന്നിൽ കത്തി പടരണേന്ന് നമ്മൾ ഈരടികളൊന്ന് പാടി പ്രാർത്ഥിക്കുക. സ്നേഹാഗ്നി ജ്വാലയായി പരിശുദ്ധാത്മാവേ ഈ കുഞ്ഞു മക്കളുടെ മേൽ നിറയണമെന്ന്. മാതാപിതാക്കളൊന്ന് കരങ്ങളെ യാചനാപൂർവ്വം ഒന്ന് തുറന്നു പിടിച്ചോട്ടോ. മാതാപിതാക്കളെ കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ചോ. ഈ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുതട്ടോ. ഇത് അഭിഷേകത്തിൻ്റെ സമയമാണ്. ഞങ്ങൾ അച്ഛന്മാർ ഇവിടുന്ന് പിൻവാങ്ങുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ തരാനൊന്നുമില്ല. ഞങ്ങൾ കേവലം മനുഷ്യരെ പൗരോഹിത്യത്തിൻ്റെ കൃപ കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അൾത്താരിയിൽ ദിവ്യകാരുണ്യീശോ ഈ ആരാധന സമയത്ത് സന്നിഹിതനാണ്. അവൻ പറഞ്ഞ വാക്കുകൾ, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങളോട് കൂടെ എന്നുമായിരിക്കാൻ ഒരു സഹായകനെ നൽകുമെന്ന് പറഞ്ഞവൻ ഇപ്പോൾ ഈ സമയം ഈ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കുക. ഇവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി മാതാപിതാക്കളെ കരങ്ങൾ യാചനാപുരം തുറന്നു പിടിച്ച് കണ്ണുകൾ അടച്ചിട്ട് മാതാപിതാക്കൾ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തെ കണ്ട് മക്കൾക്ക് വേണ്ടി ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചോട്ടോ. അപ്പൻ്റെ അമ്മയുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് അഭിഷേകമായിട്ട് മാറട്ടെ. ഗാനത്തോടൊപ്പം ചേർന്ന് നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുക. ജീവജലത്തിനരുവിയറഞ്ഞു കവിഞ്ഞൊഴുകണം ഈ മക്കളുടെ മേൽ. സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തി പടരണമേ ഈ നാട് അനുഗ്രഹിക്കപ്പെടട്ടെ. നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ ഇടവകയുടെ ഭാവിയ മക്കള്. സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തി പടരണമേ ആത്മാവേ. ഇവിടെ അഭിഷേകമുള്ള ഒരു തലമുറ ഉയരട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഇരിക്കാം. എൻ്റെ പേര് ആൻ്റണി വെളിയിൽ. ഞാൻ ഇടവകയുടെ അജപാലന ശുശ്രൂഷ സമിതി കോർഡിനേറ്ററും അതോടൊപ്പം തന്നെ പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ സെൻ്ററായ പോപ്പ് ബെനഡിക്റ്റ് 16 നഗറിൻ്റെ കൺവീനർ കൂടിയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പോപ്പുലർ മിഷൻ ധ്യാനം ഞങ്ങൾ അനേക വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു ധ്യാനമായിരുന്നു. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവകയുടെ സമീപങ്ങളിലുള്ള ഇടവകകളെല്ലാം ധ്യാനം നടത്തി. ഞങ്ങളൊരു ചെറിയ ഗ്രൂപ്പായതുകൊണ്ട് ഞങ്ങൾക്കന്ന് ധ്യാനം ലഭിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ ദാഹത്തോടെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് സർവേശ്വരൻ അതിൻ്റെ സമയം അനുവദിച്ച് തന്നത്. ഈ 6 ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവത്തിൻ്റെ ദിനങ്ങളായിരുന്നു. വെളുപ്പിന് 5:30 ആരംഭിക്കുന്ന ശുശ്രൂഷ രാവിലെ 7 അവസാനിച്ച് വൈകുന്നേരത്തെ ശുശ്രൂഷ 6:30 ആരംഭിക്കുകയും 9:30 അവസാനിക്കുകയും ചെയ്തു. അതിലെല്ലാം യാതൊരു മടിയും കൂടാതെ എല്ലാവരും വെളുപ്പിനാണെന്നുണ്ടെങ്കിലും വൈകിട്ടാണെന്നുണ്ടെങ്കിലും എത്തുകയും അതിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ഓരോ വചന ശുശ്രൂഷയിലും വളരെ താല്പര്യത്തോടെ തന്നെ അത് ശ്രവിക്കുകയും ഗാനശുശ്രൂഷയാണെന്നുണ്ടെങ്കിലും അതിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ചെയ്ത് കണ്ടപ്പോൾ ദൈവം ഞങ്ങൾക്ക് നൽകിയ ഈ ദാനം വളരെ വലിയൊരു അനുഗ്രഹമായി ഞങ്ങൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഡെർബിൻ അച്ഛൻ്റെയും ടീമംഗങ്ങളുടെയും ആ നിരന്തരമായ ഒരു ആഹ്വാനം എല്ലാവരും ഏറ്റെടുത്തുവെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ ധ്യാനം ഞങ്ങൾക്കായി നൽകിയ സർവേശ്വരൻ നന്ദിയറിയുന്നതോടൊപ്പം തന്നെ പോട്ട ടീമിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. നമസ്കാരം. എൻ്റെ പേര് ജിജോ കണക്കശ്ശേരി. എളങ്ങുന്നപ്പുഴ സെൻറ് സെബാസ്റ്റ്യൻ പള്ളി ഇടവകാംഗമാണ്. D5 ഫാത്തിമാദ കുടുംബ യൂണിറ്റിൻ്റെ ലീഡറാണ് ഞാൻ.
ഈ ധ്യാനത്തെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ധ്യാനം കൂടുന്നത് തന്നെ. ഞാൻ അധികം ധ്യാനമൊന്നും കൂടിയിട്ടില്ല, മൂന്നോ നാലോ ധ്യാനങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ കൂടിയിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ധ്യാനമായിരുന്നു ഈ പോപ്പുലർ മിഷൻ ധ്യാനം. അതായത് നമ്മൾ ഇതിൻ്റെ ആരംഭം തന്നെ നമ്മളൊരു പതാക പിടിച്ചുകൊണ്ട് അണിനിരന്നുകൊണ്ട് ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ ഒരു ധ്യാനത്തിൻ്റെ സെൻറ്ററിലേക്ക് വരുന്നത് തന്നെ. ഇവിടെ നമ്മുടെ ഡർബനച്ഛനും അദ്ദേഹത്തിൻ്റെ സഹോദര വൈദികരും എല്ലാവരും നമ്മൾ തന്നെ വളരെയധികം ക്ലാസ്സുകളും ആ ശുശ്രൂഷകളും ഒക്കെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലെ നല്ല ഭാഷാശൈലി, അതേപോലെ തന്നെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെപ്പറ്റി ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ക്ലാസ്സുകളും കാര്യങ്ങളും നമുക്ക് തന്നു. കൂടാതെ തന്നെ നമ്മുടെ ഒരു ഹൃദയം തുറന്നുകൊണ്ടുള്ള ഒരു കുംഭസാരത്തിനൊരു അവസരമുണ്ടാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൂടാതെ തന്നെ പല ശുശ്രൂഷകളും ഉണ്ടായിരുന്നു, വിവാഹ നവീകരണ ശുശ്രൂഷ, വാഗ്ദാന നവീകരണ ശുശ്രൂഷയും മരണാനന്തര ശുശ്രൂഷയും, അതേപോലെ മാമോദീസ നവീകരണ ജ്ഞാനസ്നാന നവീകരണ ശുശ്രൂഷയിലും എല്ലാം നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ലൊരു അനുഭവമായിട്ട് നമുക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു 10-ഉം 15-ഉം അല്ലെങ്കിൽ അങ്ങനെ വർഷങ്ങൾ നീണ്ടുന്ന ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ഭാര്യ ഭർത്താക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെയൊക്കെ ഇന്നത്തെ ആ ഒരു ശുശ്രൂഷയ്ക്ക് ശേഷം അവരെയൊക്കെ ഒരു മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ ഒരു നവവധൂവരന്മാരുടെ മനസ്സോടുകൂടിയാണ് നമുക്ക് ഇറങ്ങാൻ സാധിച്ചത് തന്നെ.